ഗൈസ് നമ്മൾ പട്ടയം മേടിച്ച് സെക്കൻഡ് ഡേ കേട്ടോ. ഇപ്പം നമ്മൾ മൃഗാശുപത്രിയിലാണ് ഉള്ളത്. നമ്മുടെ പെണ്ണിന് വയ്യ, തീരെ വയ്യ, നല്ലതായിട്ട് ബ്ലഡ് പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാമത്തെ ദിവസം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ കിടക്കുവാണ് ആള്, തീരെ വയ്യ. ഗൈസ് അവള് ഉറപ്പാണ്. മരുന്ന് കുത്തി വെച്ചിട്ടുണ്ട്, ഒരു മരുന്ന് കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ട്രിപ്പ് ഇട്ടേക്കോ. ആളിങ്ങനെ ഉറക്കമാണ്. ആദ്യമൊന്നും പിടിച്ചപ്പോൾ നിന്നില്ല, ഇപ്പം വലിയ കുഴപ്പമില്ല. ഞങ്ങൾ രണ്ടുപേരും രണ്ട് കാലിനും പിടിച്ചിട്ടുണ്ട്. ഏകദേശം ട്രിപ്പ് തീരാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മരുന്ന് കൂടെ ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ബ്ലഡ് മോശം, പിന്നെയും പൊയ്ക്കൊണ്ടിരിക്കുക ഇവിടെ. അപ്പോൾ ഞങ്ങൾ പേപ്പർ ഇട്ടിട്ടുണ്ട് ഇവിടെ. ആളൊന്ന് ഉറങ്ങും, ഉറങ്ങും. അവസാനമാണെങ്കിൽ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് കൂടിനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും മനുവും കൂടെ പോയി മേടിച്ചുകൊണ്ട് വന്നു. ജി പൈപ്പ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ബാലൻസ് വേണ്ട. നമ്മളിപ്പം ഒരു ഫ്രെയിം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പട്ടിക്ക് വയ്യാന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ കൂട് റെഡിയാക്കിയില്ലായിരുന്നു. അപ്പം കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ഇതൊക്കെ നമുക്ക് റെഡിയാക്കി തന്നു കേട്ടോ. ഇതെല്ലാം നമ്മുടെ മച്ചാനാണ് അവൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. കൂട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഈ സമയം ഏകദേശം 6 മണിയാണ്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഡോറിൻ്റെ ഭാഗം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ആ ഒരു സൈഡ്, പിന്നെ അകത്ത് കണ്ട് ഈ ഒരു ഇതുണ്ട്. ഏകദേശം നമുക്ക് ഒരു 7 മണിയാകുമ്പോൾ കഴിയുമെന്ന് തോന്നുന്നു. ഒരുപാട് താമസിച്ച് നമ്മളവർക്ക് വെയിറ്റ് ചെയ്യാം, എപ്പം തീരുമെന്ന് നോക്കാം. കൈസപ്പോൾ നമ്മളാണെങ്കിൽ ഏകദേശം 8 മണിയോടുകൂടി ഇത് ഇത്രയും ഭാഗം ക്ലിയർ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇനി ഈ ടോപ്പ് ഇതേ ഇവിടെ ഇത്രയും മാത്രം നമുക്ക് ചെയ്താൽ മതി. നെറ്റും തീർന്നു പോയി, സമയം ഒത്തിരിയായി. അവൻ വീട്ടിൽ പോകാൻ ഏകദേശം 8 മണിയോളമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ നമ്മുടെ പട്ടിക്കുട്ടിയാണെങ്കിൽ അകത്ത് കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ചാടി വരത്തില്ല, അതുകൊണ്ടോ അത് വയ്യ. എങ്കിൽ പോലും എന്താ പറയണേ, നമ്മളെ കണ്ടപ്പോഴത്തുള്ള സന്തോഷം കൊണ്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. നാളെ രാവിലെ ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ. അപ്പോൾ ക്ഷമം നിറഞ്ഞൊരു ദിവസമായിരുന്നു ഇന്ന്, നമ്മുടെ ഫസ്റ്റ് ഡേ ആയിരുന്നു. ആ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് ഫൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ബൈ മഞ്ചേട്ടാ, താങ്ക്സ്, ബൈ. ബാക്കി വർക്ക് നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ അവസാനം നമ്മൾ കൂടുതൽ ഫ്രണ്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഷീറ്റൊക്കെ തേട്ടിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ തടി വെച്ചിട്ടുണ്ട്, എന്നിട്ട് അതിന് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലൂസി കൂട് ഇഷ്ടായോ നിനക്ക്? അവക്ക് ചോറും മുട്ടയും പെഡിഗിരിയും കൂടെ കൊടുക്കുക എന്നുള്ള പരിപാടിക്കാണ്. അപ്പൊ ആദ്യം അമ്മ മുട്ട വറക്കാൻ വേണ്ടി പോവാണ്. മുട്ട ചൂടായിക്കൊണ്ടിരിക്കുന്ന ഇത്തിരി ചൂടിലൊക്കെ ഇടണമേ, ഉപ്പ് മാത്രല്ലേ ഇടുന്നു. അപ്പൊ നമ്മൾ ഇത്ര ചോറെടുത്തിട്ടുണ്ട്. ചോറിനകത്തോട്ട് പെടിഗിരി ഇടാൻ പോണേ. പെടിഗിരി ഇടുക, പെടിഗിരി ഇട്ടു. അതിനുശേഷം നമ്മുടെ മുട്ട ഇനി അതിനകത്ത് ഇടാൻ പോവാണ്. ഈ ഒരു പരിവാക്കിയാ മതി അല്ലേ. അതൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആഹാരമാണ്. വായിക്കണ വെള്ളമൊക്കെ വരുന്നുണ്ടല്ലോ. അതെടുക്കരുത്, എടുക്കരുത്. ഡി ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ, ഞാൻ കൊടുക്കാൻ പറ്റും. ഇങ്ങോട്ടൊന്ന് അല്ല, അമ്മ കൊടുക്കാം, അമ്മ കൊടുത്തു. ഡിങ്ങോ അവിടെ ഇരുന്നേ. കോക്കോ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. ഡി ഇരിക്കണേ അവിടെ. ഓക്കെ, നോ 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 കം. ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണിത്.